നിങ്ങളുടെ സന്ധികളിൽ പൊട്ടൽ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അസ്ഥികളാണ് ശബ്ദമുണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കരുതിയേക്കാം, പക്ഷേ അത് ശരിയല്ല. നമ്മുടെ സന്ധികളിൽ ലയിച്ച വാതകങ്ങൾ അടങ്ങിയ സൈനോവിയൽ ദ്രാവകം എന്ന ലൂബ്രിക്കന്റ് ഉണ്ടെന്ന് നിങ്ങൾ കാണുന്നു. നിങ്ങൾ വിരലുകൾ നീട്ടുകയോ വളയ്ക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ സന്ധിയെ വേർപെടുത്തി ഒരു നെഗറ്റീവ് മർദ്ദം സൃഷ്ടിക്കുന്നു. ഈ മർദ്ദം വേഗത്തിൽ ചെറിയ വാതകുമിളകൾ ഉണ്ടാക്കുന്നു, അത് ഒടുവിൽ പൊട്ടിത്തെറിക്കുകയും പൊട്ടുന്ന ശബ്ദത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഒരിക്കൽ നിങ്ങൾ ഒരു സന്ധിയിൽ പൊട്ടൽ ഉണ്ടായാൽ കുമിളകൾ വീണ്ടും അടിഞ്ഞുകൂടാൻ ഏകദേശം 20 മിനിറ്റ് എടുക്കും. അതുകൊണ്ടാണ് അതേ സന്ധിയിൽ ഉടനടി പൊട്ടൽ ഉണ്ടാകാൻ കഴിയാത്തത്.